stars up in the sky. ഗൈസ്, അപ്പോൾ ഈ വണ്ടി നമ്മുടെ ഹാർലിയുടെ സ്ട്രീറ്റ് ബോബ് 114. ഇതിന് മുമ്പ് ഈ വണ്ടി വന്നുകൊണ്ടിരുന്നത് ഞാൻ ഇത്ര നേരം റെക്കോർഡ് ചെയ്യുമായിരുന്നു, റെക്കോർഡിങ് ഓണാക്കാൻ മറന്നുപോയി. ഞാനിങ്ങനെ മൊബൈലിൽ ഞാൻ കൂടുതലും ഗോപ്രോയിൽ എടുക്കുന്നുണ്ട്, ഫോണിൽ ഷൂട്ട് ചെയ്ത് വലിയതില്ല. അപ്പം ഞാൻ പൊട്ടത്തരം കാണിച്ചു, റെക്കോർഡ് ചെയ്യാതെ ഇത്ര നേരം എന്താ പറയുക പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ വണ്ടി നമ്മുടെ ഹാർലിയുടെ സ്ട്രീറ്റ് ബോബ് 114 ക്യൂബിക് ഇഞ്ച് എഞ്ചിനാണ് വരുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ ഇതിന് മുമ്പ് ഡിനബോബ് എന്നൊക്കെ പറഞ്ഞ മോഡലാണ് വന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് അവർ സോഫ്റ്റ് ടൈൽ പ്ലാറ്റ്ഫോമിൽ ഈ വണ്ടി സ്റ്റാൻഡേർഡ് 107 എന്ന് പറഞ്ഞ് 107 ക്യൂബിക് ഇഞ്ചസ് എഞ്ചിനായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഈ വണ്ടി വരുന്ന 114 ക്യൂബിക് ഇഞ്ചസ് എഞ്ചിനാണ്. ഇപ്പോൾ ഹാർലിയിലാകെ 2 എഞ്ചിനേ ഉള്ളൂ, 114ഉം കൂടിയ മോഡലിൽ 121 ക്യൂബിക് ഇഞ്ചസ് ഒക്കെ ഉണ്ട്. പക്ഷേ നോർമലി ഹാർലിയിൽ ഇപ്പോൾ 2 എഞ്ചിനേ വരുന്നുള്ളൂ. ഒന്ന് ഈ കാണുന്ന നമ്മുടെ 114ഉം പിന്നെ ഒന്ന് 118 വരുന്നത്. അപ്പോൾ ഈ വണ്ടി ഇതിൻ്റെ തൊട്ട് മുമ്പ് വന്നുകൊണ്ടിരുന്ന വേർഷൻ 107 നല്ല വണ്ടിയായിരുന്നു, നല്ല ടോർക്കൊക്കെ ഉണ്ടായിരുന്നു. അവരതിനെ 114 ആക്കി. ഇപ്പോൾ ഈ വണ്ടിക്ക് അതായത് ഈ സ്ട്രീറ്റ് ബോബിന് അവർ 114 കൊടുക്കാൻ തുടങ്ങി. ഇതിന് മുമ്പുള്ള വണ്ടിയിൽ സ്റ്റാൻഡേർഡ് 107 എന്ന് പറഞ്ഞ വണ്ടിയെ ശരിക്കൊന്ന് മാറ്റം വരുത്തിയിട്ടാണ് അവരിപ്പോൾ ഈ വണ്ടി കൊണ്ടുവന്നേക്കുന്നത്. ഇതിൻ്റെ ഡിസൈനിലാണെങ്കിലും കാര്യങ്ങളിലും എല്ലാം നല്ല മാറ്റം വരുത്തിയിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു ബ്ലാക്ക്, മറ്റേ ഒരു ക്രോം ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ ഫുള്ള് ബ്ലാക്ക് ഔട്ട് ചെയ്തു, നല്ല കിട്ടിലും ലുക്കാക്കി. പിന്നെ ഈ എൻജിൻ ഒന്നും പറയാനില്ല, 114 നല്ല ലോ എൻഡ് ടോർക്കുള്ള ഭയങ്കര ടോർക്ക് എൻജിൻ. അങ്ങനെ പിന്നെ എന്താ പറയുക, ഓടിക്കുമ്പോൾ തന്നെ ഭയങ്കര ഫീലും ഭയങ്കര വ്യത്യാസം, ഒത്തിരി ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തിയവർ നമ്മുടെ 107ൻ്റെ പുറത്ത്. അങ്ങനെയാണ് അവരിപ്പോൾ ഈ സാധനം കൊണ്ടുവന്നേക്കുന്നത്, എന്തോണേ കിടക്കുന്നത്. അപ്പോൾ ഹാർലിയുടെ ലൈനപ്പ് തന്നെ നോക്കുകയാണെങ്കിൽ ആദ്യമൊക്കെ ഈ സ്റ്റാൻഡേർഡ് 107 എന്ന് പറഞ്ഞ് ഇതിന് മുമ്പ് വന്നുകൊണ്ടിരുന്ന ഈ വണ്ടിയിൽ ഇതാണ് അവരുടെ സ്റ്റാർട്ടിങ് വണ്ടി, അതായത് വലിയ CC കൂടിയ വണ്ടിയിലെ സ്റ്റാർട്ടിങ് വണ്ടി. ഇതിൽ വന്നുകൊണ്ടിരുന്നത് 107 എഞ്ചിൻ എന്ന് പറയുന്നത് ട്വിൻ ക്യാം എഞ്ചിനായിരുന്നു. അപ്പോൾ അവർ ആ ട്വിൻ ക്യാം ടെക്നോളജി എടുത്ത് കളഞ്ഞിട്ടാണ് ഇപ്പോൾ ട്വിൻ ക്യാം മാറ്റിയിട്ടാണ് ഈ M8 എഞ്ചിൻ കൊണ്ടുവന്നേക്കുന്നത്. ഈ എഞ്ചിൻ ആക്ച്വലി ഞാൻ പറഞ്ഞ ഭീകര എഞ്ചിൻ തന്നെയാണ്. ലോ എൻഡിൽ തന്നെ ടോർക്ക് ഫുൾ അങ്ങോട്ട് കിട്ടി. 155 Nm ടോർക്കും ഏകദേശം 105 ഹോഴ്സ് പവർ ഒക്കെ ഉണ്ട് ഈ വണ്ടിക്ക്. പക്ഷേ ഈ ടോർക്ക് എന്ന് പറയുന്നത് നമുക്ക് ലോ എൻഡിൽ തന്നെ കിട്ടും. അതുകൊണ്ട് 155 Nm ടോർക്ക് അത്ര ലോ എൻഡിൽ കിട്ടുമ്പോൾ തന്നെ ആക്ച്വലി വണ്ടി ഭയങ്കര അഗ്രസീവാണ്. ശരിക്കും ഒരു സ്പോർട്സ് ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്ന ഫീൽ നമുക്ക് ഈ കാറിൽ ഓടിച്ചുകൊണ്ട് പോകാം. പിന്നെ ഭയങ്കര കംഫർട്ടബിൾ വണ്ടിയാണ്. നമ്മുടെ ശരിക്കും ഒരു പഴയ ബുള്ളറ്റൊക്കെ ഓടിച്ചുകൊണ്ട് പോകാൻ നമുക്ക് മടുക്കാത്ത ഫീൽ കിട്ടും. പിന്നെ നല്ല അത്യാവശ്യം വലിയൊരു വലിപ്പമുള്ള വണ്ടിയാണ്. ഇത് തന്നെ ഏറ്റവും ചെറിയ വണ്ടി, ഹാർലിയുടെ ലൈനപ്പിലെ ട്രിം ഡൗൺ ചെയ്ത ഏറ്റവും ചെറിയ വണ്ടിയാണ് ഇത്. പിന്നെ ഞാൻ ഇതിനെ മാറ്റിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സീറ്റ് മാറ്റി. സാഡിൽമെൻ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഡയമണ്ട് സ്റ്റിച്ചിങ് ഉള്ള നല്ല കിടിലൻ സീറ്റ് വെച്ചു. ഇതിന് നല്ല കംഫർട്ടുള്ള സീറ്റ്, അതായത് ഭയങ്കര അത്യാവശ്യം നല്ല ബാക്ക് സപ്പോർട്ട് കിട്ടുന്ന സീറ്റാണിത്. പിന്നെ ഞാൻ ഇതിന് ഈ സാധനം പിടിപ്പിച്ചു, നമ്മുടെ ബാക്ക് റെസ്റ്റ് CC ബാർ. പിന്നെ അതിന് ബാക്ക് റെസ്റ്റ് ഉണ്ട്, അതിന് ഊരി വെച്ചേക്കുക. പിന്നെ ഞാൻ ഈ എക്സോസ്റ്റ് നല്ല അടിപൊളി ടിപ്പിക്കൽ ഹാർലി സൗണ്ട്, പക്ഷേ നല്ല ബേസോട് കൂടി അലമ്പില്ലാത്ത സ്ലിപ്പ് ഓൺ എക്സോസ്റ്റ് ചെയ്ത് റൈൻഹാർട്ടിൻ്റെ എക്സോസ്റ്റ്. അപ്പോൾ ഇത്ര സാധനം ഇപ്പോൾ ഞാൻ ഈ വണ്ടി പിടിപ്പിച്ചേക്കുന്നത്. ബാക്കി എല്ലാം സ്റ്റോക്ക് കണ്ടീഷനാണ്. വണ്ടി എടുത്ത് ആകെ ഞാനൊരു 1000 കിലോമീറ്റർ ഓടിച്ചിട്ടേ ഉള്ളൂ. നല്ല മൈലേജ് ഉണ്ട്. ഇതിന് മുമ്പത്തെ എൻ്റെ BMW വണ്ടിയോ അല്ലെങ്കിൽ എൻ്റെ സുസുക്കിയുടെ GSX 1000 ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത് അടിപൊളി മൈലേജ്. 1868 CC ഉണ്ടായിട്ടും കൂടെ നല്ല കിടില മൈലേജ് ഉണ്ട് ഈ വണ്ടിക്ക്. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ ഇതിൻ്റെ സസ്പെൻഷനൊക്കെ അപ്സൈഡ് ഡൗൺ ഒന്നല്ല വരുന്നത്. ഇത് സ്ട്രീറ്റ് ബോബ് എന്ന് പറഞ്ഞാൽ ക്ലാസിക്കൽ ഒരു ബോബർ സ്റ്റൈല് അവരുടെ വണ്ടി ആയതുകൊണ്ട് അവർ ആക്ച്വലി ടിപ്പിക്കൽ സാധാ നമ്മുടെ കൺവെൻഷണൽ ഫോർക്കാണ് കൊടുത്തേക്കുന്നത്. ഒരു സൈഡേ ബ്രേക്കുള്ളൂ, ബ്രംബോടെ നല്ല കിടക്കാച്ചി ബ്രേക്കൊക്കെ വരുന്നതെന്ന് തോന്നുന്നു. പിന്നെ സസ്പെൻഷൻ ഈ റിയർ സസ്പെൻഷൻ്റെ അകത്ത് കാണത്തില്ല, സീറ്റിൻ്റെ അടിയിലായിട്ടാണ് വരുന്നത്. ഒറ്റ സസ്പെൻഷൻ, സിംഗിൾ സസ്പെൻഷനാണ് വരുന്നത്. ബാക്കിലത്തെ ബ്രേക്കും കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി സോഫ്റ്റാണ് പിടിക്കുമ്പോൾ. അങ്ങനെ മൊത്തത്തിൽ ഓടിക്കാൻ ഭയങ്കര ഫീലാണ് വണ്ടി. ഞാനിതിൻ്റെ എക്സോ സൗണ്ട് കേൾപ്പിച്ച് തരാം. പിന്നെ ഗൈസ് ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഇതാണ്ട് ഇത്രയും ചെറിയൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. പക്ഷേ അത്യാവശ്യം ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ.
സ്പീഡോമീറ്ററും കാര്യങ്ങളും എല്ലാ സൈനും ഇത് മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ ശരിക്കും നമുക്ക്. അങ്ങനെ അത്യാവശ്യം എല്ലാ സാധനവും കാണിച്ചു തരും. ഇൻഡിക്കേറ്റർ താണ്ട് വന്നിട്ട് ഒന്ന് ഇവിടെ ഇതിൻ്റെ ഒരു ഇൻഡിക്കേറ്ററിന് ഇത് വരുന്നത്, മറ്റേത് ഈ ഹാൻഡിലാണ് വരുന്നത്. അതാണ് നമുക്ക് ആകെ കൺഫ്യൂഷൻ അടിക്കുന്ന ഒരു സാധനം. ബാക്കിയൊന്നും കുഴപ്പമില്ല. പിന്നെ ടാങ്ക് ഇതിൻ്റെ എത്ര 14 ലിറ്റർ 13 ലിറ്റർ ടാങ്ക് കപ്പാസിറ്റി ഉള്ളൂ. അതുകൊണ്ട് പെട്രോൾ ഇടയ്ക്കിടയ്ക്ക് അടിക്കണം. പക്ഷേ എന്നാൽ അത്യാവശ്യം നല്ല റേഞ്ച് കിട്ടുന്നുണ്ട്. 290-300 കിലോമീറ്റർ ടാങ്ക് റേഞ്ച് എനിക്ക് കിട്ടുന്നുണ്ട് ഈ വണ്ടിക്ക്. പിന്നെ എന്താ പറയുക, മുടിഞ്ഞ ഫീല്, നല്ല അടിപൊളി ഫീല്, നല്ല ബുള്ളറ്റ് ഓടിച്ചുകൊണ്ട് പോകുന്ന മടുക്കത്തില്ല. ഇപ്പോൾ നമ്മുടെ സുസുക്കിയുടെ ഇൻലൈൻ 4 എൻ്റെ അടുത്ത് നമ്മുടെ സാധാ ബൈക്കൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് മടുക്കുമല്ലോ കുറച്ച് ഓടിച്ച് കഴിയുമ്പോൾ. ആ എഞ്ചിൻ സാധാ എഞ്ചിനാകുമ്പോൾ ആ ഒരു ഫീലൊന്നും വരത്തില്ല. കിഡിലൻ ലോങ് ഡിസ്റ്റൻസ് ടൂറിങ്ങിന് പറ്റിയ വണ്ടിയാണ്. പിന്നെ ഇത് കഴിഞ്ഞാൽ ഒത്തിരി അത്യാവശ്യം ഇങ്ങനെ മോഡിഫൈ ചെയ്ത് ഞാനിപ്പോൾ സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഇത്ര കംഫിയായി വണ്ടി. ഇത് ഏറ്റവും സ്ട്രിപ്പ് ഡൗൺ ആയിട്ട് വരുന്ന ഹാർലി, അതായത് ഏറ്റവും കുറവിന് വരുന്ന ഹാർലി. ഞാൻ പറഞ്ഞില്ലേ 10-12 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന വണ്ടിയാണ്. ഇപ്പോൾ എനിക്ക് ഡെമോ ആയതുകൊണ്ട് എനിക്ക് 2-3 രൂപ ലാഭം കിട്ടി. പക്ഷേ അത്രയും സ്ട്രിപ്പ് ഡൗൺ ഹാർലി. ഇതിൻ്റെ മുകളിലാണ് ബാക്കി വേരിയൻസ് ഒക്കെ വരുന്നത്. പക്ഷേ 1868 cc 114 എഞ്ചിൻ അവർ തരുന്നുണ്ട് ഇതിനകത്ത്, M8 എഞ്ചിൻ. പിന്നെ ഇതിൻ്റെ മുകളിൽ വരുന്ന എഞ്ചിൻ 117 വരുന്നത്. നേരത്തെ 118 തെറ്റിച്ച് പറഞ്ഞു, 117 ആണ് ഇതിൻ്റെ മുകളിൽ വരുന്ന എഞ്ചിൻ, 117 ക്യൂബിക് ഇഞ്ചസ്. പിന്നെ ഇതിൻ്റെ ടയറാണ് ഏറ്റവും വീതി കുറഞ്ഞ ഹാർലിയിലെ ടയർ. അത്യാവശ്യം 150 എങ്ങാണ്ടേ വരുന്നുള്ളൂ, 150-160 എങ്ങാണ്ടേ വരുന്നുള്ളൂ ഇതിൻ്റെ ടയർ. പിന്നെ കണ്ടില്ല, ബെൽറ്റ് ഡ്രൈവാണ് വരുന്നത്. സെയിം എല്ലാ ഹാർലിയും ബെൽറ്റ് ഡ്രൈവാണ്. കണ്ടില്ലേ, ചെയിനില്ല. ഇതാണ് ഇതിൻ്റെ ബെൽറ്റ് ഡ്രൈവ്. പിന്നെ ഇവിടെ ഇതിൻ്റെ ബ്രേക്ക് പെഡൽ ഇതിൻ്റെ കുറച്ച് ബാക്കിലോട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. കമ്പാരിറ്റീവ്ലി സാധാ ഹാർലിയുടെ ഒക്കെ ആകുമ്പോൾ ഏകദേശം ഇവിടെ ആയിട്ടാണ് വരുന്നത് ബ്രേക്ക് പെഡൽ. ഇതിൻ്റെ ബ്രേക്ക് പെഡൽ ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇച്ചിരി അപ്രൈറ്റ് ആയിട്ടിരുന്ന് ഓടിക്കാൻ പറ്റും. അതേപോലെ ഗിയർ ഷിഫ്റ്റർ ഇതൊക്കെ മുമ്പോട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ആക്ച്വലി ഇങ്ങോട്ട് മാറ്റി വെക്കാൻ പറ്റും. അപ്പോൾ നമുക്കിങ്ങനെ അത്യാവശ്യം കുറച്ചുകൂടെ റീച്ചബിൾ ആയിരിക്കും. അപ്പം മൊത്തത്തിൽ ഇതാണ് നമ്മുടെ വണ്ടി. പിന്നെ ഇതാ ഇതിൻ്റെ ഹെഡ്ലൈറ്റ്, ഒരു കുഞ്ഞ് ഹെഡ്ലൈറ്റ് ആട്ടോ, ഒരു കൊച്ചു ഹെഡ്ലൈറ്റ്. പക്ഷേ കുഴപ്പമില്ല, നല്ല അത്യാവശ്യം രാത്രിയിലൊക്കെ നല്ല യൂസബിൾ, നല്ല വെട്ടമൊക്കെ ഉണ്ട്. ഒരു ബോബർ സ്റ്റൈൽ ആയതുകൊണ്ട് അങ്ങനെ തരും. പിന്നെ ഈ ഹാൻഡിലാണ് എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനം, ഇതെടുത്ത് മാറ്റണം എനിക്ക്. പക്ഷേ കുഴപ്പമില്ല, വേറെ ഫീൽ. 8 ഹാങ്ങേഴ്സാണ് വരുന്നത്. 10 ഇഞ്ച് എങ്ങാണ്ട് റൈസ് എന്ന് തോന്നുന്നു, 10-12 ഇഞ്ച് റൈസ് ഉണ്ട് 8 ഹാങ്കേഴ്സ് എന്ന് പറയുന്ന ഹാൻഡിൽ ബാർ. ഇത് മാറ്റി നമ്മുടെ ഡ്രാഗ് ബാറോ അങ്ങനത്തെ ഒക്കെ വെക്കുമ്പോൾ ഒന്നുകൂടെ വേറെ ലുക്കായിരിക്കും ഇത്. പക്ഷേ കുഴപ്പമില്ല. ഇത് നമ്മുടെ തണ്ടർ ബോർഡൊക്കെ പോലെ നാട്ടിലത്തെ റോയൽ എൻഫീൽഡിൻ്റെ അങ്ങനത്തെ ഹാൻഡിൽ ബാർ 8 ബാർസ് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ 1000 കിലോമീറ്ററായി. 1600-1600 ഫസ്റ്റ് സർവീസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഫസ്റ്റ് സർവീസ് ചെയ്യണം 1600 ആകുമ്പോൾ. പിന്നെന്താ, പിന്നെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാ ഫീച്ചറും പറഞ്ഞാൽ തോന്നുന്നു. മെയിനായിട്ട് ഇതിനെ ഇപ്പോൾ എടുത്ത് പറയാൻ വേണ്ടി നമുക്ക് ക്വിക്ക് ഷിഫ്റ്ററോ അല്ലെങ്കിൽ IMU അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ബേസിക്കലി ആകെ കിട്ടിയേക്കുന്ന ടെക്നോളജി ഫംഗ്ഷൻ ടെക്കെന്ന് പറയുന്നത് എനിക്ക് ഇതിനകത്ത് ABS കിട്ടിയേക്കുന്ന വേറെ സാധനം കിട്ടിയിട്ടില്ല ഈ വണ്ടിക്കകത്ത്. പക്ഷേ അതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് അങ്ങനെ ഓടിക്കേണ്ട വണ്ടിയല്ല. പക്ഷേ എന്നാൽ നല്ല സ്പീഡ് പോവുകയും ചെയ്യും. ഹൈവേയിലൊക്കെ അത്യാവശ്യം 175-700-200 200 കയറി പോകാൻ പറ്റും വണ്ടി, ഒരു കുഴപ്പമില്ല. പിന്നെ കംഫർട്ടബിളാണ്, നല്ല റോഡ് പ്രസൻസ് ഉണ്ട്. എല്ലാവരും വണ്ടിയൊക്കെ നിർത്തി ചോദിക്കും നമ്മളോട് ഏതാ വണ്ടി, അടിപൊളി സൗണ്ടാണല്ലോ. ആക്ച്വലി ഈ എക്സോസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല മുഴക്കമുള്ള ഒരു അലമ്പില്ലാത്ത എക്സോസ്റ്റ് ആക്ച്വലി ഇതിൻ്റെ. അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇതിൻ്റെ ഇഷ്ടപ്പെട്ട കാര്യം. പിന്നെ യാത്രയേ ഉള്ളൂ. ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം സെൽഫ് ക്യാൻസലിങ്ങാണ്, നമ്മളൊന്നും ചെയ്യേണ്ട, സ്വന്തം ക്യാൻസൽ ആക്കിക്കോളും, ഇട്ട് കഴിഞ്ഞാൽ മതി. പിന്നെ അധികം സ്വിച്ച് കേസൊന്നുമില്ല. ഇവിടെ കാണുന്ന പോലെ കണ്ടില്ലേ, ഹെഡ്ലൈറ്റ്, പാസ്, ഹോണ്, ഇൻഡിക്കേറ്റർ ഈ സൈഡത്തെ, ഇൻഡിക്കേറ്റർ ആ സൈഡത്തെ, എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സ്വിച്ച് ഇത് വണ്ടി ഇഗ്നീഷൻ ചെയ്യുന്ന സ്വിച്ച്. അപ്പോൾ കാശ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി കൂടുതൽ റിവ്യൂ ഒക്കെ വണ്ടി ഓടിച്ചിട്ട് പറഞ്ഞുതരാം. ഓടിച്ചിട്ട് അടിപൊളിയായിരുന്നു. ഇത്രയും വരെ അടിപൊളി എക്സ്പീരിയൻസ്, വല്ലാത്ത ഫീല്, ഒരു രക്ഷയില്ലാത്ത ഫീല്. അപ്പോൾ ഇനി ബാക്കി കുറച്ച് മോഡിഫിക്കേഷനൊക്കെ ചെയ്യാണ്ട് മെല്ലെ ഹാൻഡിൽ ബാർ ഒന്ന് മാറ്റണം. അപ്പോൾ അതെല്ലാം ഇനി ഓടിച്ചിട്ട് ഞാൻ വഴിയെ പറയാം.